just realized I've built walls a mile high to protect my heart, but now I'm all lonesome on the inside. Hi, hello. വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ആമി സ്റ്റോക്സ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ആക്രിപ്പെട്ടിയാണ് കേട്ടോ. അതായത് ഞാൻ കുറേ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഞാനിടുന്ന വീഡിയോസിനൊക്കെയുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്കും കളക്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം ഫസ്റ്റ് ഇദ്ദേഹം കുറച്ച് പിസ്താ ഷെൽസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് കുറേ മുന്നേ ഉള്ളതാണ് കേട്ടോ. കുറേ ക്രാഫ്റ്റ് നമ്മൾ ഇത് വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേ നമ്മുടെ സ്വന്തം പുളിങ്കുരുവാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് അറിയില്ല. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ഈ ഒരു പുളിങ്കുരു വെച്ചിട്ട് ഇനിയും നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയേ കാണിക്കാം. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ പുളി ഉപയോഗിക്കുമ്പോൾ മാറ്റി വെക്കണ കുരുക്കളാണ് കേട്ടോ. അത് ഞാൻ കഴുകി ഉണക്കി വെക്കണതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും ഇതൊന്നും, ഇവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്യേണ്ട. വീട്ടിലെ സാധനങ്ങൾ തന്നെയാണ് വേസ്റ്റാക്കി കളയുന്നതാണ്. അപ്പോൾ അമ്മയോടൊന്ന് എടുത്തു വെക്കാൻ പറഞ്ഞാൽ മതി, അപ്പം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ബോക്സിലാക്കിയിട്ട് ആകെ കുറച്ചേ ഉള്ളൂ, വലിയൊരു ബോക്സ് ഉണ്ടെന്നേ ഉള്ളൂ, നമ്മുടെ ഡേറ്റ്സിൻ്റെ സീഡ്സാണ്. ഡേറ്റ് സീഡ്സ് വെച്ചിട്ടും നമ്മൾ ഓൾറെഡി കുറേ ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ തമ്മിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കാണുക കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോണത് ഇതേ കുറച്ച് കുമ്പളവിത്താണ് കേട്ടോ, നമ്മുടെ മത്തൻ്റെ കുരുവാണ്. അപ്പോൾ ഇത് കുറേ മുന്നേ ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചൊരു ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ വാർണിഷ് അടിച്ചാലൊക്കെ ഒന്ന് സെറ്റ് ആവുമായിരിക്കും. ഒരു ബ്ലാക്ക് കളറൊക്കെ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയില്ല. പിന്നെ അതിനകത്തായിട്ട് ആ തിളങ്ങണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സി ഡി കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ, വേറെ ഏതോ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. നെക്സ്റ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഇതേ ഒരു കേക്ക് ബോർഡാണ്. ഇത് എനിക്ക് തോന്നുന്നു വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറുത് ചെറുതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലുതായത് കാരണം ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ ആ ഒരു കവറും ഇതിൻ്റെ ആണോ വേറെ ഇതിൻ്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തെങ്കിലും കോമള ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചൊരു കേക്കിൻ്റെ കവറാണ്, ഇതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്ര കട്ടിയുള്ള ഒരു പേപ്പർ നമുക്ക് അങ്ങനെ കിട്ടാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതെ കുറച്ച് പെർഫ്യൂം ബോട്ടിൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറേ മുന്നേ ഉള്ളത് തന്നെയാണ്, ഒക്കെ തീർന്നിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും ചിലവുള്ള ഒരു സാധനമാണ് ഈ പെർഫ്യൂം ബോട്ടിൽ, എല്ലാവരും യൂസ് ചെയ്യും, അതുകൊണ്ട് വേഗം വേഗം കഴിയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതേപോലെ കളക്ട് ചെയ്ത് വെക്കും, നമുക്ക് ബോട്ടിലാട്ടോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതേപോലെയുള്ള ബോട്ടിൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി കാണിക്കുന്നത് ഇതേ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സസ് ആണ് കേട്ടോ. ഇത് മുന്നേ എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ കല്യാണ സമയത്തോ മറ്റോ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇതേപോലെ എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് കുറേ ഐഡിയാസ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും വരും ദിവസങ്ങളിലായിട്ട് അതിൻ്റെയൊക്കെ ക്രാഫ്റ്റ് ചെയ്യാം. നിങ്ങൾ മാക്സിമം ഈ സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ ഇന്ന് കാണിക്കണതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് കുറച്ച് സ്പൂണുകളാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂൺസാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഫുഡ് കഴിക്കാൻ പോവില്ലേ, അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മളിത് വേസ്റ്റിൽ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് കഴുകി തുടച്ചിട്ട് എടുത്തു വെക്കും, എന്നിട്ട് വരുമ്പോൾ മെല്ലെ എടുത്തിട്ട് വരും. അപ്പോൾ ഇതെന്തെങ്കിലും വേസ്റ്റ് ചെയ്യില്ലേ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് കുറേ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മൾ യു എയിലായിരുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റി എനിക്ക് അറിയില്ല. അവിടെ നമ്മൾ എന്ത് കൊണ്ടിന് പോയാലും സ്പൂണ് മസ്റ്റായിട്ട് അവർ തരും. നമ്മൾ മുന്നേ ചെയ്ത ക്രാഫ്റ്റിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതും എന്തിനെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് പേപ്പർ റോൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ ചോദിച്ച് വാങ്ങിച്ച് കൊണ്ടുവരുന്നതാണ്, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിക്കുന്ന സാധനങ്ങളൊന്നുമല്ല. ഇതേപോലെയുള്ള കടകളിലൊക്കെ പോയിട്ട് ഒന്ന് തരുമോ ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതും നല്ല കട്ടിയുള്ളതുമുണ്ട്, പിന്നെ കട്ടി കുറഞ്ഞതുമുണ്ട്, ചെറുതുമുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ വലുപ്പത്തിലുള്ളതും ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഓരോ കടകളിലും പോയിട്ട് ഒരു പേപ്പർ റോൾ തരും, പേപ്പർ റോൾ തരുമെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ അവർ തരും കേട്ടോ. അതിൽ നടക്കണമെന്ന് വിചാരിക്കാനില്ല, കാശ് കൊടുക്കുന്നു വേണ്ട, നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനാണ്, നമ്മൾ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമുക്ക് തരും.
അതെ, ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാവരും എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ. ആമി തന്നെയാണ് പേര്. നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ഞാൻ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് കയറി നോക്കണേ. പിന്നെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഗ്രീൻ ടൈപ്പൊക്കെ യൂസ് ചെയ്യില്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ബാക്കി വരുന്ന ആ ഒരു റോളില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ കുറേ അധികം എണ്ണം ഉണ്ടായിരുന്നു, ഇന്ന് നോക്കിയപ്പോൾ ഈ ഒരു രണ്ടെണ്ണേ കാണാനുള്ളൂ. പിന്നെ ദേ ഇതേപോലെ ഒരു ബോട്ടിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മുടെ പാരച്യൂട്ട് ഹെയർ ഓയിലിൻ്റെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നാളെ ഒരു അടിപൊളി ക്രാഫ്റ്റ് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഏകദേശം ഈ ഒരു ഷേപ്പിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ ക്രാഫ്റ്റ് നമുക്ക് ചെയ്യാവേ. പിന്നെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് സീഡിയാണ് കേട്ടോ. ഇതൊക്കെ എത്രയോ വർഷം പഴക്കുള്ള സീഡിയാണ്. ഒരു പീസ് ഞാൻ അതിൻ്റെ മുകളിൽ നിന്നാൾ എന്തോ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കി ഇതേപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പം കുറേ കുറേ നല്ല ഐഡിയാസ് ആയിട്ട് ഞാൻ എന്തെങ്കിലും വരും, അപ്പോൾ എല്ലാവരും കളക്ട് ചെയ്ത് വെക്കുക. പിന്നെ ദേ ഒരു ബൾബ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞ ദിവസം ഫ്യൂസ് ആയതാണ് കേട്ടോ. നമ്മുടെ കിച്ചണിൽ ഉണ്ടായിരുന്ന ഒരു ബൾബായിരുന്നു, അപ്പോൾ അത് അടിച്ചുപോയപ്പോൾ അമ്മ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ബൾബ് പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ സന്തോഷം, അതേവേ എനിക്കൊരു ബൾബ് കിട്ടിയില്ലോ. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു ബൾബ് ഞാനിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് കുറച്ച് മെഡിസിൻ സ്ട്രിപ്സ് ആണ്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ അമ്മമ്മയുടെ മരുന്നാണ് കേട്ടോ. അമ്മമ്മ ഡെയിലി മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇഷ്ടംപോലെ മെഡിസിൻ സ്ട്രിപ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസവും ഞാൻ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഒന്ന് പോയിട്ട് കാണുക കേട്ടോ. പിന്നെ കുറേ മുന്നേ ആയിട്ട് നമ്മൾ മെഡിസിൻ സ്ട്രിപ്സ് വെച്ചിട്ട് കുറേ കുറേ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും കുറേ ചെയ്യാനിരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ തന്നെ തുടരുക. പിന്നെയുള്ളത് നമ്മുടെ സ്വന്തം ഫെവി ബോണ്ടിൻ്റെ പാക്കറ്റാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ ഷെറിനും അലീനും ഒക്കെ ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാവായിരിക്കും. ഹൃദയ ജോബി എല്ലാവരും ചിരിച്ചോളും ചിരിച്ചോളും, കാരണം ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ എണ്ണുണ്ട് കേട്ടോ ഇതേപോലെ, കാരണം എപ്പോഴും ഞാൻ ഫെവി ബോണ്ട് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഞാൻ അങ്ങനെ ഗ്ലൂഗൺ യൂസ് ചെയ്യാറില്ല. ഗ്ലൂഗൺ എനിക്ക് ഒന്നാമത് പേടിയാണ്. ഒരു തവണ എൻ്റെ കൈ പൊളിയിട്ടുണ്ടായിരുന്നു, അതിന് ശേഷം എനിക്ക് എടുക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഫെവി ബോണ്ടാണ് പിന്നെ അതിന് ശേഷമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ കുറേ കുറേ പാക്കറ്റ്സ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനൊരു ക്രാഫ്റ്റായിട്ട് വരുന്നതായിരിക്കും. പിന്നെ അതെ, ഇത് നമ്മുടെ പെർഫ്യൂമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ പെർഫ്യൂമൊക്കെ ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു ബോക്സ് ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ബോക്സൊക്കെ ഉണ്ടാവും, ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ പേസ്റ്റിൻ്റെ ആ ഒരു പാക്കറ്റാണ്. അപ്പം നമ്മുടെ വീട്ടിൽ മിക്കവാറും ഈ ക്ലോസപ്പ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ ക്ലോസപ്പ് ആണോ എന്നുള്ളത്. നമ്മൾ മിക്കവാറും ക്ലോസപ്പ് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. മുന്നെയൊക്കെ കോൾഗേറ്റ് ആയിരുന്നു, പിന്നെ അത് മാറ്റിയിട്ട് ക്ലോസപ്പ് ആക്കി. അപ്പോൾ ഇതേപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതെ, അത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചാർജർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഫോൺ ഇങ്ങനെ മീൻസ് ചാർജർ കേടായിട്ട് ആ ചാർജർ ഇപ്പോൾ വർക്കിംഗ് അല്ല. എന്തെങ്കിലും ഈ ഒരു ബോക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഐഡിയ വരുമ്പോൾ ക്രാഫ്റ്റ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് സോപ്പിൻ്റെ ബോക്സസ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം വെറൈറ്റി സോപ്പ് ബോക്സസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സോപ്പൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ, പുറത്തൊന്നും പോലും കളക്ട് ചെയ്തതല്ല. അപ്പോൾ കുറച്ച് മുന്നേയൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പം കുറേ ക്രാഫ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയും നമ്മൾ ചെയ്യും. അപ്പോൾ എല്ലാവരും കളക്ട് ചെയ്ത് വെക്കുക. പിന്നെയുള്ളത് കുറച്ച് മാച്ച് ബോക്സസ് ആണ്. അപ്പം ഇത് ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെയാണ് സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുക. ഇവിടെ പിന്നെ അങ്ങനെ തീപ്പെട്ടി യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ സിഗർ ലാമ്പൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ കുറച്ച് കസ്റ്റാർഡ് ആപ്പിൾ സീഡ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കോഴിക്കോട് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടും ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ മാച്ച് ബോക്സസ് വെച്ചിട്ട് ഞാൻ കുറേ ക്രാഫ്റ്റ് മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറിട്ടൊന്ന് കാണണേ. പിന്നെ ഉള്ളതൊരു തെർമോക്കോളാണ്. അപ്പോൾ ഇതൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് കഴിഞ്ഞ ദിവസം പാർസൽ വന്നപ്പം അതിലുണ്ടായതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എടുത്തു വെച്ചു, കാരണം എന്തെങ്കിലുമൊക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെയുള്ളത് കുറേ പെയിൻറ് ബോട്ടിൽസ് ആണ് കേട്ടോ. ഇതൊക്കെ എംറ്റി ബോട്ടിൽസ് ആണ്. പെയിൻറ്റൊക്കെ കഴിഞ്ഞു, പക്ഷേ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ഐഡിയാസ് വരുമ്പം ആ സമയത്ത് ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ. ചൂടുവെള്ളത്തിലാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. ചൂടുവെള്ളത്തിൽ കുറച്ച് നമ്മുടെ സോപ്പ് പൊടി ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ടെടുത്താൽ നമ്മുടെ പകുതി പണി കുറഞ്ഞു കിട്ടും. പിന്നെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഉള്ളിലുള്ള വേസ്റ്റ് ഇതൊക്കെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും.
പിന്നെ ഇതൊരു കുഞ്ഞു ബോക്സാണ് കേട്ടോ. ഇതും ഏതോ റെസ്റ്റോറൻറ്റ് പോയ സമയത്ത് അവിടെ നിന്ന് എന്തോ തന്നതായിരുന്നു, അപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ബീഡ്സും അതേപോലെ ത്രെഡും സ്റ്റോൺസും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതൊക്കെ കുറേ മുന്നേ ഉള്ളതാണ്. ഞാനൊക്കെ കുഞ്ഞിതായപ്പോൾ ഉള്ളതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ബീഡ്സൊക്കെ നല്ല പഴക്കമുണ്ട്, ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അവസാനമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഒക്കെ വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ കളക്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ന് പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് എൻജോയ് ചെയ്യാം. നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും ടേക്ക് കെയർ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.